ഉണ്ടാക്കാൻ പോകുന്ന സ്വീറ്റ് സേവ് ആണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ഡിഷാണ്. നമ്മൾ കടല മാവ് കൊണ്ടാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് എങ്ങനെയാ ഉണ്ടാക്കണേ നോക്കാം. അതിനു മുമ്പ് ഇംഗ്ലീഷ് ചാനലിൽ ലൈക്കും ഷെയറും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബും ചെയ്യണം. തൊട്ടപ്പുറത്തെ കൊച്ചു ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. അപ്പൊ നമുക്ക് സ്വീറ്റ് സേവ് ഉണ്ടാക്കി തുടങ്ങിയാലോ. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇവിടെ ഒരു കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. ഇന്ന് നമുക്ക് ഇതിലേക്ക് 2-3 ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ബട്ടറോ മൈദയോ ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ചേർത്ത് ചപ്പാത്തി മാവിനെ പോലെ കുഴച്ചെടുക്കണം. ഇതിപ്പോ നമ്മൾ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് ഇടിയപ്പം ഉണ്ടാക്കുന്ന അച്ചിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു ഷേപ്പിലുള്ള അച്ചാണ് ഇതിന് വേണ്ടത്. നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കൊരു പാനിൽ ഓയിൽ ഒഴിച്ച് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സൈഡ് മുരിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് തിരിച്ചിടാം. സേവെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ ഷുഗർ സിറപ്പ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇവിടെ 1/4 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് 1 കപ്പ് ഷുഗർ ആഡ് ചെയ്യാം. ഇനി നമുക്കത് 1 സ്റ്റിംഗ് കൺസിസ്റ്റൻസി ആവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇതിപ്പോ ഏകദേശം ആയിട്ടുണ്ട്. ഞങ്ങൾ ഇതിന്റെ ഉള്ളിലേക്ക് 1/2 ടീസ്പൂൺ ഏലക്ക പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. നമുക്ക് ഷുഗർ സിറപ്പ് ഇതിലേക്ക് ഒഴിച്ച് നന്നായി മിക്സ് ചെയ്യാം. ഇതിപ്പോ നമ്മളെല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. ദേ നമ്മുടെ സ്വീറ്റ് സേവ് റെഡി. ഇഷ്ടമായോ? ഞങ്ങൾ അതിൻ്റെ സ്വീറ്റ് വേർഷനാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ സ്പൈസി വേർഷനും ചെയ്യാം. അതിന് വേണ്ടിയിട്ട് മാവ് കുഴക്കുമ്പോൾ കുറച്ച് മുളക് പൊടി ഇട്ടാൽ മതി. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.